ദിൽഷാസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചൂര ഫ്രൈ ആണ്. അപ്പോൾ ഞാനൊരു ചൂര കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ട മസാലപ്പൊടികൾ നോക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പെരിഞ്ജീരകം പൊടിച്ചത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരല്പം പുളി, 1 ടേബിൾ സ്പൂൺ പുളിവെള്ളം. പുളി നല്ല ടൈറ്റിൽ കലക്കിയതാണത്, അതും കൂടെ എടുക്കുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് പേസ്റ്റാക്കി കലക്കിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എന്താക്കാം, ഇങ്ങനെ കലക്കിയെടുക്കാം. പെരിഞ്ജീരകം പൊടിച്ചിട്ടിടുന്ന നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇടുന്നത് നല്ല ടേസ്റ്റാണ്. ഇതിനകത്തേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ലൂസ് ബാറ്റർ ആക്കിയിട്ട് എടുക്കുക. വലിയ ലൂസാക്കണ്ട എന്നാലും. ഇതിനകത്തേക്ക് ഒരു സവാളിൻ്റെ ചെറിയൊരു പീസ് കുനുകുനാ അരിഞ്ഞിട്ട് അതിട്ട് കൊടുക്കുക. പൊടിയായിട്ട് തന്നെ നല്ല രീതിയിൽ പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാട്ടോ, ഈ മസാലയ്ക്ക് നല്ലൊരു സ്മെല്ല് വരും. ഇനി നമുക്കിത് മീനിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ചെറിയുള്ളി എടുക്കണമെന്നില്ല, വലിയുള്ളി ആയാലും മതി കേട്ടോ. വലിയുള്ളി ചെറിയൊരു സവാളൻ്റെ ചെറിയൊരു പീസ് മതി നമ്മൾ കട്ട് ചെയ്തിട്ടിടുന്നത് കേട്ടോ. ഇനി നമുക്ക് മീൻ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 1/2 മണിക്കൂറെങ്കിലും മിനിമം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. സമയം കൂടുന്തോറും ടേസ്റ്റ് നന്നായിട്ട് ആ മസാല പിടിക്കും, ടേസ്റ്റും കൂടും. 1/2 മണിക്കൂറിന് ശേഷം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നതിന് മീൻ എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് എന്താക്കുക, ഓരോ മീനായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാ മീനും കൂടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി പാനിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൈഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല മുരിച്ച് അത് പൊരിക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ ടേസ്റ്റ് കിട്ടില്ല. 1 സൈഡ് നന്നായിട്ട് കുക്കായി കഴിഞ്ഞ ശേഷം തിരിച്ചിട്ടതിന് ശേഷം മാത്രം കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നാലാണ് കറിവേപ്പിലനായിട്ട് കറക്റ്റ് ഫ്ലേവർ നമുക്ക് ആ ഫിഷ് ഫ്രൈയിൽ കിട്ടുള്ളൂ. തുടക്കത്തിൽ നമുക്ക് കറിവേപ്പില കിട്ടാൻ ചിലപ്പോൾ അത് അത്ര ആ ഒരു ഫ്ലേവർ കിട്ടണമെന്നില്ല. ഒരു സൈഡായി കഴിഞ്ഞ് നമ്മൾ അടുത്ത സൈഡ് മറിച്ചിടുമ്പോൾ നമ്മൾ എന്താക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മളെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ ഉള്ളിയൊക്കെ ഇടുമ്പോൾ ആ ഉള്ളി എന്താ പറയുക, മൂത്തതിൻ്റെ സ്മെല്ലും ഇഞ്ചി വെളുത്തുള്ളീൻ്റെ എല്ലാം നല്ലൊരു ഫ്ലേവറായിരിക്കും ഈ ഫിഷ് ഫ്രൈക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.